ബിഗ് ബോസ് മലയാളം സീസൺ 5 എപ്പിസോഡ് റിവ്യൂ ആണ്. ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ റിവ്യൂവിനകത്ത് ഉൾപ്പെടുത്താം. ബി ബി പ്ലസ് അപ്ലോഡ് ചെയ്തിട്ടില്ല. ബി ബി പ്ലസ് വന്നതിന് ശേഷം പ്രധാനമായിട്ടും എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകം തന്നെ സംസാരിക്കാം. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ്, അതായത് 37-ാമത്തെ എപ്പിസോഡ്, ഡേ 36, അതായത് നമ്മുടെ അനുവും ഒമർ ലുലുവും തമ്മിലുള്ള ഒരു ഫൈറ്റാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കം. ഫൈറ്റ് എന്ന് പറഞ്ഞാലും തെറ്റിദ്ധരിക്കേണ്ട, അതൊരു ടാസ്ക്കാണ്. ടാസ്കിനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തലേണയടി നമ്മൾ പണ്ട് നാട്ടിൻ പുറത്തൊക്കെ ഓണത്തിനും വിശേഷ ഉത്സവങ്ങളിലുമൊക്കെ നമ്മൾ നാട്ടിൻ പുറത്ത് രണ്ട് എന്താ പറയുക, തെങ്ങിൻ്റെ ഇടയിൽ ഒരു വലിയ തടിയൊക്കെ വെച്ച് കെട്ടിയിട്ട് അപ്പുറവും ഇപ്പുറവും കാലിട്ടിരുന്ന് രണ്ടുപേര് കൈ ബാക്കിൽ, ഒരു കൈ ബാക്കിൽ കിട്ടുന്നു, ഒരു കയ്യിൽ തലേണയോ അല്ലെങ്കിൽ ചാക്കോ ഒക്കെ പിടിച്ചിട്ട് അടിക്കുന്ന ഒരു ഗെയിം, സാധാരണ ഒരു ഗെയിമാണ്. അതിൻ്റെ ഒരു മോഡേൺ വെർഷൻ, അത്രയേ ഉള്ളൂ. ഇവർ നിന്നുകൊണ്ടാണിത് ചെയ്യുന്നത്. അത് രണ്ട് സ്റ്റാൻഡുണ്ട്, ആ സ്റ്റാൻഡിന് പുറത്ത് നിന്ന് ചെയ്യണം. അതിൽ നിന്ന് ബാലൻസ് തെറ്റി താഴെ വീണാൽ ഔട്ടാവും. 5 റൗണ്ടായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ആദ്യത്തെ 3 റൗണ്ടും ഒമർ ലുലു ആണ് ജയിച്ചത്. അതുകൊണ്ട് തന്നെ ആ ടാസ്കിനകത്ത് ഒമർ ജയിച്ചതായിട്ട് ബിഗ് ബോസ് പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ ടാസ്കിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, തുടക്കത്തിൽ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇവിടെ വന്ന വൈൽഡ് കാർഡുകളുടെ പ്രകടനം വളരെ മോശമാണ് എന്ന് ഒരു സൂചന തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തത്. വൈൽഡ് കാർഡുകൾ കുറെ കൂടി പെർഫോം ചെയ്യേണ്ടതുണ്ട്, സ്വയം നിങ്ങൾ ആത്മ പരിശോധന നടത്തുക എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു ടാസ്ക് കൊടുത്തത്. എന്തായാലും വൈൽഡ് കാർഡുകൾ നന്നായി തന്നെ ആ ഒരു മത്സരം ചെയ്തു. അനു പരാജയപ്പെട്ടെങ്കിലും അനു അടിപൊളിയായിട്ട് കളിച്ചു, ട്രൈ ചെയ്തു. ഇതിനകത്ത് ഫിസിക്കൽ സ്ട്രെങ്ത് ഒരു ഫാക്ടർ തന്നെയാണ്. സോ കമ്പാരിറ്റീവ്ലി അനുവിനേക്കാളും ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ഒമറിലൊരു ഈ ടാസ്കിൽ അനായാസമായിട്ട് ജയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഒമർ തൻ്റെ ഫുൾ എനർജി ഒന്നും ടാസ്കിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. ചിലപ്പോഴൊക്കെ എനിക്ക് ഒമറിൻ്റെ അടുത്ത് ഭയങ്കര ഒരു റെസ്പെക്റ്റ് തോന്നാറുണ്ട്. ഒമർ ഒരു വലിയ ഗെയിമറൊന്നുമല്ല, പക്ഷേ ഒമർ വളരെ നല്ലൊരു മനുഷ്യനായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ പുറത്ത് ഒമറിനെ കുറിച്ച് നമുക്കൊരു മുൻധാരണ ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, അകത്ത് നിൽക്കുന്ന ഒമറിനെ പേഴ്സണലി എനിക്കിഷ്ടമാണ്. ഒരു ഗെയിമർ എന്ന നിലയിൽ, ഒരു വൈൽഡ് കാർഡ് എന്ന നിലയിൽ ഒമർ ലുലു നിരാശപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് ഒമർ ലുലുവിനെ വളരെ വലിയ ഇഷ്ടമാണ്. അദ്ദേഹം വളരെ നന്നായിട്ടാണ് ഇതുവരെ അതിനകത്തൊരു മനുഷ്യനായി നിൽക്കുന്നത്. പക്ഷേ ഇത് മനുഷ്യനെ കണ്ടുപിടിക്കുന്ന ഗെയിം അല്ല, ഇതൊരു റിയാലിറ്റി ഷോ ആണ്. ഒമർ ലുലു കുറെ കൂടി നന്നായി കളിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അധിക നാൾ ബിഗ് ബോസ് വീടിനകത്ത് തുടരാൻ കഴിയില്ല. എന്തായാലും ഈ ടാസ്കിൽ ജയിച്ചത് ഒമർ ലുലുവിന് എന്തെങ്കിലും ഒരു കോൺഫിഡൻസ് കൊടുത്തിട്ടുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. അതിനുശേഷം നോമിനേഷനിലേക്കാണ് പോകുന്നത്. നോമിനേഷനിൽ ഈ ആഴ്ച തിരഞ്ഞെടുക്കപ്പെട്ട പേരുകളും നേരത്തെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടുള്ളത് ശോഭ, ശ്രുതി, ഷിജു, സെറീന, ജുനൈസ, ഒമർ, റനീഷ എന്നിവരാണ്. 7 പേരാണ് ഈ ആഴ്ച നോമിനേഷനിൽ വന്നത്. നാദിറ റനീഷയുടെ പേര് പറഞ്ഞു, ശ്രുതിയുടെ പേര് പറഞ്ഞു. റനീഷ അമ്മുമ്മയെ പറഞ്ഞിട്ടും പ്രതികരിച്ചില്ല എന്നുള്ള ഡബിൾ സ്റ്റാൻഡാണ് പറഞ്ഞത് റനീഷയുടെ പേരിൽ. അപ്പോൾ നാദിറ അതുപോലെ ശ്രുതിയുടെ പേര് പറഞ്ഞത് ആക്റ്റീവ് അല്ല, പിന്നെ ഫ്രണ്ട്ഷിപ്പ് ഓവറായിട്ട് ഗെയിമിലേക്ക് കൊണ്ടുവരുന്നു എന്നും പറഞ്ഞു. റനീഷ നോമിനേറ്റ് ചെയ്തത് 1 ഒമറിനെയാണ്, നോട്ട് ആക്റ്റീവ്. 2 റിനോഷിനെയാണ്, നോട്ട് ആക്റ്റീവ്. റിനോഷ് പിന്നെ തെറി വിളിക്കുന്നുണ്ട്, പക്ഷേ ആരും അതിനകത്ത് റിയാക്ട് ചെയ്യുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷേ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അതായത് റനീഷ പറയുന്നത് റിനോഷ് തെറി വിളിക്കുന്നത് കൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിലെ പലരും പ്രതികരിക്കാത്തത്, വേറെ ആരെങ്കിലും ആണെങ്കിൽ റിയാക്ട് ചെയ്തേനെ എന്നാണ് പറയുന്നത്. സോ ഈ സീസണിൽ എല്ലാവരും ഇപ്പോൾ തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ തെറിയല്ല, ഈ അമ്മൂമേരെ തേങ്ങാക്കൊല എന്നൊക്കെ പറയുന്ന പോലത്തെ തെറികളാണ് പലരും ഉപയോഗിക്കുന്നത്. പക്ഷേ അതും ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അത് റിനോഷ് ജോർജ് എന്നല്ല, റിനോഷിൻ്റെ വായിന്ന് വരുന്നുണ്ട്, മാരാരൻ്റെ വായിന്ന് വരുന്നുണ്ട്, നാദിറയുടെ വായിന്ന് വരുന്നുണ്ട്, പിന്നെ എല്ലാവരുടെ കയ്യിലും ഒരു പൊടിക്കുണ്ട്. പിന്നെ അത് എപ്പോഴും അങ്ങനെ കാണുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ സീസണിലെ പോലെ അത് വല്ലാതെ വിമർശിക്കപ്പെടാത്തത്. കഴിഞ്ഞ സീസണിലൊക്കെ എപ്പോഴും തെറിവിളിയായിരുന്നു. എന്തായാലും ഈ സീസണിൽ അങ്ങനെ വലിയ വലിയ തെറികളൊന്നും ഇല്ലെങ്കിലും ചെറുതോ വലുതോ പരമാവധി ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ അതിനുശേഷം സെറീനയാണ് നോമിനേഷൻ ചെയ്യാനായിട്ട് വന്നത്. സെറീന പറഞ്ഞത് 1, ശ്രുതി ഒരു നല്ല ഗെയിമറായി തോന്നുന്നില്ല. പിന്നെ പറഞ്ഞത് ഷിജു, അതായത് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ നശിപ്പിച്ചു, അതുകൊണ്ട് ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഷിജുവിൻ്റെ പേര് പറഞ്ഞു. എന്തായാലും കൊള്ളാം, ഗ്ലാസ് പൊട്ടിച്ചതാണ് ചൂണ്ടിക്കാണിച്ചത്. പിന്നെ ഓവർ അഗ്രസീവ് ആണെന്നും പറയുന്നുണ്ടായിരുന്നു. ശോഭ റനീഷയുടെ പേര് പറഞ്ഞു. അത് പ്രധാനമായിട്ടും ഈ റനീഷ നമ്മുടെ അമ്മുമ്മയുടെ കേസിനകത്ത് എടുത്തൊരു ഡബിൾ സ്റ്റാൻഡും അതുപോലെ ഫ്രണ്ട്ഷിപ്പിനെ ഗെയിമിലകത്തേക്ക് കൊണ്ടുവന്നു. ഷിജുവിൻ്റെ കയ്യിൽ നിന്ന് പാവ തട്ടിപ്പറിച്ചുകൊണ്ട് പോയത് ശരിയായില്ല എന്നുമാണ് ശോഭ പറഞ്ഞത്. അതുപോലെ പിന്നെ ശ്രുതി, ശ്രുതിയുടെ പേര് പറഞ്ഞതുകൊണ്ട് ശോഭ പറഞ്ഞത് സ്വന്തം പാവ എടുക്കാനായിട്ട് പാടില്ല എന്നുള്ളൊരു റൂൾ ഉണ്ടായിരുന്നു, എന്നിട്ടും സ്വന്തം പാവ പിടിച്ചു വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് വിഷ്ണുവായിട്ട് അവിടെ കിടന്ന് അടിയുണ്ടാക്കിയത്. ആ സമയത്ത് ദേവുവിൻ്റെ പാവ കൊണ്ടുവയ്ക്കാമായിരുന്നു. അപ്പോൾ അത് നിയമലംഘനം ഉൾപ്പെടെയുള്ളവ നടത്തി വളരെ സെൽഫിഷായിട്ട് ഗെയിം കളിക്കുന്നു എന്നതാണ് ശോഭ ശ്രുതിയെക്കുറിച്ച് പറഞ്ഞത്. സാഗറാണ് അടുത്തതായിട്ട് വന്നത്. സാഗർ ഷിജുവിൻ്റെയും ശ്രുതിയുടെയും പേര് പറഞ്ഞു. അതായത് ഷിജു ഭയങ്കര അഗ്രസീവാണ്, ഗ്ലാസ് ബ്രേക്ക് ചെയ്തു. അടുത്തതായിട്ട് ശ്രുതിയുടെ പേര് പറഞ്ഞു. അതായത് ശ്രുതി മെൻ്റലി ഭയങ്കര ഡൗൺ ആണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു ടാസ്കിൻ്റെ ഇടയിൽ, പാവർ ടാസ്കിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ബഹളം വെച്ച് കരഞ്ഞ് നിലവിളിച്ചു. അപ്പം അങ്ങനെ ഒരാളിന് തുടർന്നും ഇവിടെ നിൽക്കാൻ ചിലപ്പോൾ കഴിയില്ല, അവർക്ക് ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് നമ്മുടെ സാഗർ പറയുന്നത്.
അടുത്തതായിട്ട് വന്ന വിഷ്ണു ശോഭയുടെയും ശ്രുതിയുടെയും പേര് പറഞ്ഞു. അതായത് ഗെയിം ഇഷ്ടമല്ല എന്നതാണ് നമ്മുടെ വിഷ്ണു പറയുന്നത്. അവർ പറയുന്ന പല നിലപാടുകളോടും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല എന്ന് വിഷ്ണു പറഞ്ഞു. ജുനൈസ് വന്നിട്ട് ഷിജുവിൻ്റെ പേര് പറഞ്ഞു. അതായത് ഷിജു ജുനൈസിൻ്റെ അടുത്തൊരു വ്യക്തി വൈരാഗ്യം തീർക്കുകയാണ് വന്ന അന്ന് മുതൽ എന്നാണ് നമ്മുടെ ജുനൈസ് പറയുന്നത്. പിന്നെ അഞ്ജുവിൻ്റെ പേര് പറഞ്ഞു. അഞ്ജു ഈ ഫ്രണ്ട്ഷിപ്പിനെയൊക്കെ കൊണ്ടുവന്നിട്ട് അനാവശ്യമായിട്ട് ഇതിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നാണ് അഞ്ജുവിൻ്റെ കാര്യത്തിൽ പറഞ്ഞത്. മാരാര് ജുനൈസിൻ്റെ പേര് പറഞ്ഞു. അതായത് ഭക്ഷണത്തിൻ്റെ കാര്യം, അതായത് വേർതിരിവ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കാണിക്കുന്നു എന്നൊരു റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അതായത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയും ഇല്ലാത്ത കാര്യം പറഞ്ഞു വരുത്തുകയും ചെയ്തു എന്നാണ് മാരാര് ജുനൈസിനെതിരെ പറയുന്നത്. അത് വളരെ മോശമായിപ്പോയി, അതുകൊണ്ട് ഞാൻ ജുനൈസിൻ്റെ പേര് ഞാൻ പറയുന്നു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും മാരാര് പറയുന്നു. അടുത്തതായിട്ട് ശോഭയുടെ പേര് പറയുന്നുണ്ട്. ശോഭ അവിടെ വ്യക്തി വൈരാഗ്യം തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് മാരാര് ചൂണ്ടിക്കാണിച്ചത്. അടുത്തത് അഞ്ജു. അഞ്ജു ശ്രുതിയുടെയും ശോഭയുടെയും പേര് പറഞ്ഞു. മിഥുൻ ഷിജുവിൻ്റെയും സെറീനയുടെയും പേര് പറഞ്ഞു. ഷിജു റനീഷയുടെയും ജുനൈസിൻ്റെയും പേര് പറഞ്ഞു. ശ്രുതി ഒമറിൻ്റെയും റനീഷയുടെയും പേര് പറഞ്ഞു. ഒമർ ശോഭയുടെയും ഷിജുവിൻ്റെയും പേര് പറഞ്ഞു. അങ്ങനെ ഈ ആഴ്ചത്തെ നോമിനേഷനിലേക്ക് 7 പേര് തിരഞ്ഞെടുക്കപ്പെട്ടു. ശോഭ, ശ്രുതി, ഷിജു, സെറീന, ജുനൈസ്, ഒമർ, റനീഷ, ഇത്രയും പേരാണ് നോമിനേഷനിൽ വന്നത്. അതിനുശേഷം നമ്മുടെ അഞ്ജുവും റനീഷയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ കാണിക്കുന്നുണ്ട്. അതായത് റനീഷ വളരെ കൃത്യമായി തന്നെ പുറത്തെ ഗെയിം മനസ്സിലാക്കിയിരിക്കുന്നു. അതായത് ഞാനിപ്പോൾ നെഗറ്റീവായിരിക്കുകയാണ്, അതായത് നീയാണ് ഞാൻ നെഗറ്റീവ് ആവുന്നതിന് കാരണം. എന്നാലിപ്പോൾ നീ പോസിറ്റീവായിട്ടുണ്ട്, അതിൻ്റെ കാരണം ഞാനാണ്. നീ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇനി എന്തായാലും പഴയതുപോലെ നിൻ്റെ പുറകെ ഞാൻ നടക്കില്ല എന്നൊക്കെയാണ് റനീഷ പറയുന്നത്. പറഞ്ഞത് പോയിന്റ് തന്നെയാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് അഞ്ജുവിന് സപ്പോർട്ട് കൂടാനും റനീഷയുടെ സപ്പോർട്ട് കുറയാനും കാരണമായത് അനാവശ്യമായിട്ട് ആ ഒരു പാമ്പും ഏണിയും പാമ്പും ഗെയിമിനകത്തേക്ക് റനീഷ ഫ്രണ്ട്ഷിപ്പിനെ വലിച്ചിട്ടത് തന്നെയാണ്. ആ തെറ്റ് തിരുത്തി റനീഷ മുന്നോട്ട് വരട്ടെ, നല്ലൊരു പ്ലെയറായിട്ട് തുടർന്ന് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും അഞ്ജു ഗെയിമിലേക്ക് ഓൺ ആയതും ആ ഇൻസിഡൻറ്റ് കൊണ്ടാണ് എന്നതും ഒരു വസ്തുത തന്നെയാണ്. എന്തായാലും റനീഷ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതിനുശേഷം നമ്മുടെ മിഥുനും റിനോഷും ഇവർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുകയാണ്. മിഥുൻ ബ്രോ പറയുന്നത് നമുക്ക് കേൾക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഓൾറെഡി റിനോഷ് ബ്രോയും അങ്ങനെയാണ്. ഇവരാണെന്ന് തോന്നുന്നു ഏറ്റവും പതിയെ ബിഗ് ബോസിൻ്റെ, ഇന്ത്യ ബിഗ് ബോസിനകത്ത് ഏറ്റവും പതിയെ സംസാരിച്ചതിൻ്റെ പേരിൽ ഒരു പക്ഷേ ഒരു എന്തെങ്കിലും അംഗീകാരമോ അവാർഡോ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് അർഹരായിട്ടുള്ളവർ. അത്രയും പതുക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. അതും ചെവിയിലൊന്നുമല്ല പറയുന്നത്, മൈക്ക് വെച്ചുകൊണ്ട് തന്നെ പതുക്കെ സംസാരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ ആ കാര്യത്തിൽ സമ്മതിച്ചേ പറ്റൂ. പക്ഷേ ബോസായിട്ട് എന്നെ ഇന്ന് ഭ്രാന്ത് പിടിച്ച് കൂടുതൽ എനിക്കിട്ട് പണിയരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലക്ഷറി ബജറ്റ് ഞാൻ കട്ട് ചെയ്യും, ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് മിഥുനും നമ്മുടെ റിനോഷ് ബ്രോയ്ക്കും നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു വാർണിംഗ് കിട്ടിയിരിക്കുകയാണ്. എന്തായാലും അവരത് തിരുത്തി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രേക്ഷകരും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ മാത്രമല്ല, അവിടെ പലരും ഇതുപോലെ പതുക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മളീ പറഞ്ഞ പോലെ കുത്തിയിരുന്ന് ലൈവും കാണണം, പിന്നെ ഇവർ ഈ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ടി വിക്കകത്തോ അല്ലെങ്കിൽ മൊബൈലിൻ്റെയും ഫോണിൻ്റെയും അകത്ത് കയറിപ്പോണമെന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. എന്തായാലും ബിഗ് ബോസ് അതിപ്പോഴെങ്കിലും പറഞ്ഞ നന്നായി. അതിനുശേഷം നമ്മുടെ അഖിൽ മാരാർ വരുന്നു. അഖിൽ മാരാർ വന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു, പഴയ ക്യാപ്റ്റൻ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറയാം, ചെയ്തെന്ന ഉപകാരത്തിനെല്ലാം നന്ദി, നിങ്ങൾ 15 പേരും പറഞ്ഞത് കേട്ട് ഞാൻ തൃപ്തി അടഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസകരമായിട്ട് അഖിലിൻ്റെ അവസ്ഥയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അഖിൽ അത്ര ഓക്കെ അല്ല. ആക്ച്വലി ഫിസിക്കലി പുള്ളിക്ക് എനിക്ക് തോന്നുന്നു പനിയൊക്കെ ആണെന്ന് ലൈവിനകത്ത് പറയുന്നത് കേട്ടു. അതായത് കഴിഞ്ഞ ആ ടാസ്കിൻ്റെ ഇടയിൽ ലാസ്റ്റത്തെ കൊടി ടാസ്ക് ഉണ്ടല്ലോ, അതിനകത്ത് എല്ലാവരും നല്ല ഫിസിക്കലായി. അപ്പോൾ ഇതിനിടയിലാണ് അഖിലിന് കടിയൊക്കെ കിട്ടുന്നതും നല്ല രീതിയിലുള്ള വീഴ്ചയും ഇടിയും, മാത്രമല്ല അതിൻ്റെ മുമ്പ് കബഡി ടാസ്ക്. അപ്പം ഫിസിക്കലി ദേഹമുള്ളവന്ന് ഒരുപാട് ടാസ്ക് ഉണ്ടായിരുന്നു. അതിനകത്ത് അഖിലൊക്കെ 100% കൊടുത്ത് കളിക്കുന്ന ഗെയിമറാണ്. അപ്പോൾ അതിനിടയിൽ അഖിലിന് പരിക്കൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. പലരെയും പോലെ പോയി കിടന്ന അയ്യോ എന്നെ പിച്ചി മാന്തി എന്ന് പറഞ്ഞ് പരാതി പറയത്തില്ല. അതിന്ന് മിഥുൻ പറയുന്നുണ്ട്, അഖിൽ മാരാർ ഷിജു അഖിൽ മാരാറിനെ കടിച്ചത് വേറൊരാളായിരുന്നു, ഇതുപോലെ വേറൊരാളെ കടിച്ചതെങ്കിൽ ചിലപ്പോൾ പുറത്തായനെ. അത്രയും വലിയൊരു ഫിസിക്കലായിട്ടുള്ളൊരു അറ്റാക്ക് തന്നെയാണത്. അത് റൂൾ ബ്രേക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ അവിടെ അഖിൽ അതിനൊരു കംപ്ലയിൻ്റ് ആയിട്ട് എടുത്തില്ല. അതാണ് അഖിലിൻ്റെ ഒരു ക്വാളിറ്റി. മാത്രമല്ല ഷിജു അഖിലും ഫ്രണ്ട്സും ആണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അദ്ദേഹം വേദനിച്ചിട്ടുണ്ട്. ഷിജുവിനൊക്കെ ഒരുപാട് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. സോ അഖിലിനൊട്ടും വയ്യ. അപ്പോൾ അതിൻ്റേതായ ഒരു ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ അദ്ദേഹത്തിന് കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും രസകരമായി തന്നെ പുള്ളിയുടെ കിട്ടുന്ന കാര്യങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് ആളവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നൈസായിട്ട് തന്നെ അഖിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോവാണ്. സോ അതിന് ശേഷം നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള മിഥുൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് എനിക്ക് അർഹതപ്പെട്ടൊരു ക്യാപ്റ്റൻസി അല്ല, പക്ഷേ എങ്കിലും ദേവ് തന്നതിനെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ടീമൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. ശ്രുതി, ഒമർ, റനീഷ, ശോഭ, നാദ്ര, അനു എന്നിവരാണ് കിച്ചൺ ടീം. ക്യാപ്റ്റൻ എന്ന് പറയുന്നത് റനീഷ ആയിരിക്കും. അതുപോലെ തന്നെ അടുത്തത് വെസൽ ടീമാണ്. ഷിജു, സാഗർ, അനിയൻ, അഞ്ജു, അതിനകത്ത് സാഗർ ആയിരിക്കും ക്യാപ്റ്റൻ. അതുപോലെ ഹൗസ് കീപ്പിംഗ്, ജുനൈസ്, വിഷ്ണു, റിനോഷ്, ക്യാപ്റ്റൻ ജുനൈസ് ആണ്. ബാത്റൂമിൽ അഖിലും സെറീനയുമായിരിക്കും. സോ അങ്ങനെയാണ് ടീം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ശ്രുതിയുടെ എൻ്റെ കഥ, ഒരുപാട് 10-15 മിനിറ്റോളം അവരുടെ സ്റ്റോറി പറയക്കുമായിരുന്നു. അതിന് ശേഷം ഒരു സ്പോൺസർ ടാസ്ക് കൊടുത്തു. ആ ടാസ്ക് എന്ന് പറയുന്നത്
എന്താ ഹാപ്പി ഫിയാമ എന്ന് പറയുന്നൊരു ബ്രാൻഡ്, ഫിയാമ ബ്രാൻഡിൻ്റെ ഒരു പരസ്യമാണ്. അതായത് മൂന്ന് പിന്നെ ടീമുകളായിട്ട് തിരിയണം. ക്യാപ്റ്റൻ ആരൊക്കെയാവണമെന്ന് ബോസ് തന്നെ പറഞ്ഞു. സെറീന, റിനീഷ, ശോഭ എന്നിവർ ക്യാപ്റ്റനാവുക. അതിന് ശേഷം ആ ക്യാപ്റ്റന്മാർ മൂന്ന് ടീമിനെ സെലക്ട് ചെയ്യുക. അവശേഷിക്കുന്നവർ ഈ ഒരു പ്രോഗ്രാമിൽ ജഡ്ജസ് ആയിട്ട് മാറും. സോ സെറീന, ഷിജു, ശ്രുതി, സാഗർ എന്നിവരെ വിളിച്ചു. റിനീഷ, റിനോ, ഷഖിൽ, അനുവിനെ വിളിച്ചു. ശോഭ, അത് നമ്മുടെ അഞ്ജു, നാദറ, വിഷ്ണു എന്നിവരെ വിളിച്ചു. ജുനൈസ, മിഥുൻ, ഒമർ, ലുലു എന്നിവർ ക്യാപ്റ്റനായി. ഏറ്റവും ഒടുവിൽ സെറീനയും ടീമും വിജയിച്ചു എന്ന് പ്രഖ്യാപിച്ചു. അതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല, അത്ര വലിയ കിടിലൻ ടാസ്ക്കൊന്നുമായിട്ട് എനിക്ക് തോന്നിയില്ല. ജസ്റ്റ് ഒരു ഒരു സ്പോൺസേർഡ് ടാസ്ക്കാണ്, അതിനപ്പുറമൊന്നുമില്ല. സോ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഇത്രയും കാര്യങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് ഇനി ബി ബി പ്ലസിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം വിശദമായിട്ട്. എന്നിട്ട് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. എപ്പിസോഡിനകത്തും ഇതുവരെയുള്ള ലൈവിനകത്ത്, ഞാനിപ്പോൾ 9:30 ഇത് എൻഡ് ചെയ്യുന്നത്, 9:30 വരെ ഇത്രയും കാര്യങ്ങളാണ് ബിഗ് ബോസിനകത്ത് നടന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.